വടക്കേ മലബാറിന്റെ പൂരപ്പൂക്കളിൽ പ്രധാനിയാണ് ജടപ്പൂവ. കടുത്ത വേനൽ ചൂടിലും ഇളം പച്ച നിറമുള്ള പൂക്കൾ ഇടനാടൻ കുന്നിൻ പുറങ്ങൾക്ക് പുതിയൊരു ദൃശ്യഭംഗി നൽകുന്നു. പയ്യന്നൂർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്. വിഷുവിന് കണിക്കൊന്ന എന്നതുപോലെ ഓണത്തിന് തുമ്പപ്പൂവും മുക്കുറ്റിയും കാക്കപ്പൂവും എന്നതുപോലെ വടക്കേ മലബാറിലെ പൂരത്തിന് ഒഴിച്ചുകൂടാനാകാത്തൊരു പൂവാണ് പുല്ലാഞ്ഞിവള്ളിയുടേത്. കട്ടപ്പൂവെന്നും ജടപ്പൂവെന്നും പല പേരുകളുണ്ട് ഇടനാടൻ ചെങ്കൽ കുന്നുകളിലെ ഈ വേനൽപൂക്കൾക്ക്. കോംബ്രിറ്റേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ വള്ളിച്ചെടിയുടെ ശാസ്ത്രീയ നാമം കാലിക്കോപ്റ്റീറസ് ഫ്ലോറിബണ്ട എന്നാണ്. പ്രധാനപ്പെട്ട ഒരു പൂവാണ് കട്ടപ്പൂ, നരയൻപൂ എന്നൊക്കെ പറയുന്ന പുല്ലാഞ്ഞിയുടെ പൂവ്. കാലിക്കോപ്റ്റീറസ് ഫ്ലോറിബണ്ട എന്ന് പറയുന്ന ഈ ചെടി നമ്മുടെ മിഡ്ലാൻഡ് ലാറ്ററൽ മറ്റേ ഇടനാടൻ ചെങ്കൽ കുന്നുകളിലെ പ്രധാനപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ്. അതിൻ്റെ പിന്നെ തണ്ടിൽ ധാരാളമായിട്ട് വെള്ളം ശേഖരിച്ചു വെക്കും. തെക്കൻ കരിയാത്തിൻ്റെതൊക്കെ തോറ്റമ്പാട്ടിൽ പുല്ലാഞ്ഞു കൊത്തി വെള്ളം കുടിക്കണ ഒരു പുല്ലാഞ്ഞു കൊത്തട്ടെ, നരന്ത കൊത്തി കുടിക്കണ ഒരു നരന്ത കൊത്തട്ടെ എന്ന് പറയുന്നുണ്ട്. അതായത് വെള്ളം ശേഖരിച്ചു വെക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ മഴക്കാലത്തൊക്കെയുള്ള വെള്ളത്തിൻ്റെ ഒരു സ്റ്റോറേജ് ടാങ്കായിട്ട് ഈ ചെടി പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കാമനെ നിർമ്മിക്കുന്നതിന് വടക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കട്ടപ്പൂവാണ്. ഒരുപാട് കാമൻ്റെ പൂക്കളുണ്ട്. കിളിനീനിപ്പൂ പോലുള്ള അപൂർവമായ പൂക്കളുണ്ട്, എരിക്കൻ പൂവുണ്ട്, ചുള്ളിപ്പൂവുണ്ട്. അക്കൂട്ടത്തിൽ കാമൻ്റെ ബോഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മൊത്തത്തിലുള്ള ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു പൂവും കൂടിയാണ് ഇത്. വേനൽച്ചൂടിൽ വരണ്ടുണങ്ങിയ ചെങ്കൽ കുന്നിൻ പുറങ്ങളിലും ആർദ്രത ബാക്കിയുള്ള കുന്നിൻ വള്ളകളിലും കാവുകളിലുമെല്ലാം ധാരാളം ഉണ്ടായിരുന്ന പുല്ലാഞ്ഞി വള്ളികൾ ഇന്ന് അപൂർവ കാഴ്ചയാണ്. കാട്ടുപന്തുകൾ ഒന്നൊന്നായി അപ്രത്യക്ഷമാകുമ്പോൾ പൂത്തുലഞ്ഞ പുല്ലാഞ്ഞി വള്ളികളുടെ വന്യ സൗന്ദര്യവും ഓർമ്മകളുടെ ഏടുകളിൽ മാത്രമാകും അവശേഷിക്കുക. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ.